ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ സുഫാൻ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താവുന്ന ഡിവൈസ് എന്ന് പറയുമ്പോൾ വാഹന പ്രേമികൾക്കുള്ളതാണ്. നമ്മളൊരു ദീർഘദൂര യാത്രകളൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കാറിന്റെ ബാറ്ററി ഡൗൺ ആവുകയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ രാവിലെ എടുക്കുന്ന സമയം ബാറ്ററി ഡൗൺ ആയി സ്റ്റാർട്ടിങ് ഇല്ലാതിരിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ മെക്കാനിക്കിനെ വിളിച്ചു കൊണ്ടുവന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ കുറെ സമയം എടുക്കുന്ന പ്രൊസീജിയറാണ്. അതായത് നമ്മൾ ഓഫീസിലൊക്കെ പോകാൻ വളരെ ലേറ്റ് ആവും. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഡിവൈസ് നമുക്ക് ബാറ്ററി ഡൗൺ ആവുന്ന സാഹചര്യത്തിൽ നമ്മുടെ വാഹനം പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പവർ ബാങ്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആങ്കർ എന്ന കമ്പനിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ആങ്കറിന്റെ കാർ ജമ്പ് സ്റ്റാർട്ട് എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ പേര് വരുന്നത്. ഏതായാലും നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് ഇതിൽ എന്തൊക്കെയാണ് വരുന്നുള്ളത് നോക്കാം. അപ്പോൾ ബോക്സിന്റെ മുകളിലായിട്ട് തന്നെ നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് വരുന്നുള്ളത് എന്നൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആങ്കർ എന്നും അമേരിക്കാസ് ലീഡിംഗ് USB ചാർജിങ് ബ്രാൻഡ് എന്നും കൊടുത്തിട്ടുണ്ട്. പിൻവശത്തായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2.8 ലിറ്റർ കപ്പാസിറ്റി വരെയുള്ള വണ്ടികൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ 15 പ്രാവശ്യമാണ് ഇത് ഉപയോഗിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഈ ഒരു പാർട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിലുള്ളതായിട്ട് നമുക്കൊരു ബോക്സ് കാണാം. ഇവിടെ ആങ്കർ എന്ന് കാണാം. ഈ ഒരു ബോക്സ് കൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനായിട്ട് നല്ലൊരു പാക്കിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ക്യാരിയിങ് കേസ് തന്നെയാണിത്. നല്ല ക്വാളിറ്റി ബിൽഡ് തന്നെയാണ് ആങ്കർ ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതിന്മേലായിട്ട് നമുക്ക് വൈറ്റ് നിറത്തിലായിട്ട് ആങ്കർ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ യൂസർ മാനുവലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശേഷമാണ് നമ്മുടെ ഈ ഒരു ജമ്പ് സ്റ്റാർട്ടർ വരുന്നത്. ഇതാണ് പ്രൊഡക്റ്റ്. ഏകദേശം ഒരു പവർ ബാങ്കിൻ്റെ ഒക്കെ ഒരു ഡിസൈനോട് കൂടി തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു വശത്തായിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ആയിട്ട് കാറിൽ ജമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ജമ്പ് സ്റ്റാർട്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വാൾ ചാർജർ കൊടുത്തിട്ടുണ്ട്. ഒരു കാർ ചാർജറും കൂടി ഇതിനോടൊപ്പം നൽകുന്നുണ്ട്. പിന്നെ ഒരു മൈക്രോ USB ചാർജിങ് കേബിൾ കൊടുക്കുന്നുണ്ട്. ഇത്രയും തന്നെയാണ് ഈ ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മനോഹരമായ ട്രാവലിംഗ് പൗച്ചിനോടൊപ്പം നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഈ ഒരു പവർ ബാങ്ക് ആണ്. നല്ലൊരു അടിപൊളി ഡിസൈനോട് കൂടി നല്ല ക്വാളിറ്റി ബിൽഡ് തന്നെയാണ് ആങ്കർ ഈ ഒരു പവർ ബാങ്കിന് കൊടുത്തിട്ടുള്ളത്. ഇതിലായിട്ട് 9000 mAh പവറുള്ള ബാറ്ററിയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു 9000 mAh ബാറ്ററി കൊണ്ട് നമ്മുടെ ഒരു കാറൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് നമുക്ക് പ്രൊഡക്റ്റിന്റെ ബാക്കി ഡീറ്റെയിൽസും ഫീച്ചേഴ്സ് ഒക്കെ നോക്കാം. ഇതിലായിട്ട് മുമ്പിൽ തന്നെ നമുക്ക് കാണാം ഒരു പവർ ഓൺ ഓഫ് ബട്ടൺ. അതിന് താഴെയായിട്ട് 4 LED ഇൻഡിക്കേഷനും ഇവിടെ ആയിട്ട് 12 വോൾട്ട് 400 ആംബിയർ 9000 mAh ഒന്നും താഴെ ആങ്കർ എന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിൻവശത്തായിട്ട് നോക്കുകയാണെങ്കിൽ LED ടോർച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഇതിന്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് വോൾട്ടേജുകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി വശങ്ങളിലേക്ക് വരാം. വലതുവശത്തായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാർ ജമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള ഔട്ട്പുട്ടും മുകൾ വശത്തായിട്ട് USB ഔട്ട്പുട്ട് സ്ലോട്ടും കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ടുപുറമായിട്ട് ഇതിലേക്കുള്ള ഇൻപുട്ട് ചാർജിങ്ങിനുള്ള സ്ലോട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയുമാണ് ഇതിന്റെ ഒരു ഓവറോൾ ഡിസൈൻ വരുന്നത്. ഓൺ ഓഫ് ബട്ടൺ നമ്മൾ ചെറിയ രീതിയിൽ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഫ്ലാഷ് വർക്ക് ചെയ്തുകൊണ്ട് ഇതൊരു ടോർച്ചായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പവർ ബാങ്ക് ആയിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ഫോണിലേക്ക് ഇതിലൂടെ ചാർജിങ് കേബിൾ കണക്ട് ചെയ്ത് നമുക്ക് പവർ ബാങ്ക് ആയിട്ട് ഉപയോഗിക്കാം. ഇതിലൂടെ നമുക്ക് 5 വോൾട്ട് 3 ആംബിയർ മാക്സിമം ഔട്ട്പുട്ട് ആയിക്കൊണ്ട് ഫാസ്റ്റ് ചാർജിങ് തന്നെ ഔട്ട്പുട്ട് ലഭിക്കും. അപ്പോൾ ഒരു 9000 mAh ഒരു പവർ ബാങ്ക് ലഭിക്കുന്ന അതേ പവർ തന്നെയാണ് ഇതിൽ നിന്ന് ലഭിക്കുക. ഒരു 2 തവണ 3 തവണയൊക്കെയാണ് നമുക്ക് ഇത് ഉപയോഗിച്ച് ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുക. പക്ഷേ നമ്മുടെ വാഹനത്തിന്റെ കാര്യം വരുമ്പോൾ ജമ്പ് സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡ് നേരം മാത്രമാണ് ഇതിൽ നിന്ന് പവർ വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഉപയോഗിച്ച് 15 തവണ വരെ നമുക്ക് കാറ് സ്റ്റാർട്ട് ചെയ്തെടുക്കാനാവുമെന്നാണ് കമ്പനി പറയുന്നത്. അതും തന്നെ 2.8 ലിറ്റർ കപ്പാസിറ്റി ഉള്ള വണ്ടി വരെ നമുക്ക് ഈ ഒരു ചെറിയ ജമ്പ് സ്റ്റാർട്ടർ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്തെടുക്കാൻ സാധിക്കും. കൂടാതെ നമുക്ക് പോർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണിത്. വളരെ ചെറിയ, സാധാരണ നമ്മുടെ ഒരു പവർ ബാങ്കിന്റെ അത്രയും വലിപ്പമുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. ഇതിലെ സ്റ്റാർട്ടിംഗ് കറണ്ട് വരുന്നത് 350 ആംബിയറും അതുപോലെ തന്നെ പീക്ക് കറണ്ട് വരുന്നത് 400 ആംബിയർ വരെയുമാണ്. ഇതിലേക്കുള്ള ഇൻപുട്ട് വരുന്നത് 15 വോൾട്ട് 1 ആംബിയർ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ചാർജ് ആക്കി എടുക്കും. കൂടാതെ ഇതിലേക്ക് ഇൻപുട്ട് നൽകുന്നതിനായിട്ട് 2 തരം ചാർജർ ഇൻ ബോക്സ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഒരു വാൾ ചാർജർ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് കാർ ചാർജർ ഉപയോഗിച്ചും ചാർജ് ചെയ്യാൻ സാധിക്കും. അതും തന്നെ നമുക്ക് ഇൻ ബോക്സ് ആയിട്ട് ഇതിനോടൊപ്പം നൽകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഒരു യാത്രയൊക്കെ തുടങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ ചെറിയ കംപ്ലൈന്റ് ഒക്കെ ഉള്ള സമയത്തൊക്കെ നമുക്ക് വാഹനത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ജമ്പ് സ്റ്റാർട്ടർ തന്നെയാണിത്.
ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ള ഓൺലൈൻ സ്റ്റോറുകളുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഖത്തറിൽ നിങ്ങൾക്ക് ഓഫ്ലൈൻ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോറുകളുടെ ഡീറ്റെയിൽസ്, ഇതിന്റെ പ്രൈസും ഒക്കെയാണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസ് ഒക്കെ കാണുവാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. താങ്ക്